നമുക്കൊരു അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. അപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകമായി തോന്നി. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടോളി. ഇത് എല്ലാവർക്കും പ്രായജാത മധ്യമ എല്ലാ ഭേദമന്യേ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ആദ്യം അൺബോക്സ് ചെയ്ത് നോക്കാം. അങ്ങോട്ട് ഈ ഒരു ടോയിൻ്റെ ഫിറ്റിങ് ഇതെങ്ങനെയാണ് അസംബിൾ ചെയ്യാന്നൊക്കെ കാണണ്ടേ. അപ്പോൾ ഇതിൻ്റെ ബോക്സിൻ്റെ ഉള്ളിൽ വരുന്ന സാധനങ്ങളാണിത്. 3 താറാവ് കുഞ്ഞുങ്ങളുണ്ട്. ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ താറാവുകളാണ് കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്മാൾ ഡക്ക് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. 2 ബാറ്ററി ഇടാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ഇതിൽ ഈ ഒരു ട്രാക്ക് ഉണ്ടല്ലോ, നിങ്ങൾ ഇൻട്രോയിൽ കണ്ടിട്ടുണ്ടാവും. താറാവ് കുഞ്ഞുങ്ങളിങ്ങനെ ഇതിലൂടെ അങ്ങനെ പാർക്കിലൂടെ നമ്മൾ കീഞ്ഞു വരല്ലേ, അതുപോലെ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ട്രാക്ക് സെറ്റ് ചെയ്യണം താറാവ് കുട്ടന്മാർക്ക് കീഞ്ഞു കളിക്കാനുള്ള. അങ്ങനെ ഓരോ ട്രാക്കിനും ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് കറക്റ്റായിട്ട് അവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ട്രാക്കൊക്കെ ഫുള്ളായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇത് ബാറ്ററി ഇട്ടാൽ ഇതിൻ്റെ വർക്കിംഗ് ആവുള്ളൂ കേട്ടോ. ഇത് വർക്ക് ആവുള്ളൂ. അതിന് മുമ്പ് ചെറിയൊരു സാധനം കൂടി അതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അത് ഇവിടെ ഫിറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബാറ്ററി ഇട്ട് എടുക്കുക. 2 ബാറ്ററിയാണ് 1.5 വോൾട്ടിൻ്റെ. ചെറിയൊരു സ്വിച്ച് ഉണ്ട് കേട്ടോ. സ്വിച്ച് ഓൺ ചെയ്ത ഈ ഒരു ഭാഗം ഈ സ്റ്റെപ്പിൻ്റെ അവിടെ അങ്ങനെ പൊന്തിയും താന്നും കളിക്കണ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് വർക്ക് ചെയ്യിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ താറാവ് കുട്ടികളെ നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ കറക്റ്റായിട്ട് ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ടല്ലോ. അപ്പോൾ വരിയായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് സ്വിച്ച് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ താറാവ് കുഞ്ഞുമാരിങ്ങനെ കയറിപ്പോകുന്നത് കണ്ടില്ല നിങ്ങൾ? കയറിപ്പോകും. അവിടുന്ന് അതിന് ചെരിവാണല്ലോ. അപ്പോൾ അതിങ്ങനെ റൊട്ടേറ്റ് അടിച്ച് ഇത് നമ്മൾ സ്വിച്ച് ഓൺ ആക്കിയത് ഓഫ് ആക്കിയത് വരെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. കണ്ടിന്യൂസ് വർക്കിംഗ് ആണ്. സംഭവം നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. സംഭവം വെറൈറ്റി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ കണ്ടെത്തിയത് ആരാണാവല്ലേ? ചൈനക്കാരാവും. എന്തായാലും ഇത് കണ്ടെത്തിയവർക്കായിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ അടിയിലിട്ടിട്ടുണ്ട്. തുടർന്നും വീഡിയോസൊക്കെ ലഭിക്കാനായിട്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.